Krishna Krishna Mugunda Janardana Krishna Kichweta Govinda Narayana Hari Chudananda Kichweta Unne Enike Nanda Ponde Govinda Madhava Sachidananda Ade Nanala Shirikim Pratichala Hey, go to Chirikunda Hey, Unne Donale ഈ മനുഷ്യനെ നിന്നെ ലേറ്റ് ആക്കും. കിച്ചുവേട്ടാ, ഇതെന്തേ തപ്പണേ? അതെ, ആ ബെസ്റ്റ് ഉറങ്ങായിരുന്നാ. ദേ താര മതി സ്വപ്നം കണ്ടത്. എന്തേ റെഡി ആവണ്ടേ? ജോലിക്ക് ഇന്ന് പോണ്ടേ? ആ ബാ, ഇത് ചായ ഇവിടെ വെച്ചിട്ടുണ്ടേ. ചാരിയല്ല, ചായ. രാധ 66 പോയ രാജപ്പൻ 99. രാവിലെ വേറെ ഒരു പണിയില്ലേ? സ്കോർ ബോർഡ് നോക്കിക്കൊണ്ടിരിക്കാണ്ട് പോയി റെഡി ആയിക്കേ. എടി, നീ ഭക്തിഗാനമേളൊന്നും നിർത്തോ, മനുഷ്യന് ചെവി അടച്ചിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ആ കറക്റ്റ് കണ്ട, നിന്റെ ദൈവത്തിനോ ഇഷ്ടപ്പെട്ടിട്ടില്ല. രാവിലെ തന്നെ തുടങ്ങിക്കോട്ടോ ദൈവനിഷേധം. കഷ്ടമുണ്ടോ ചേട്ടാ? കഷ്ടം തന്നെയാണ് എന്റെ അമ്മു. ഈ ദൈവങ്ങളുണ്ടല്ലോ, സെലിബ്രിറ്റി ദൈവങ്ങളുണ്ട്, സാധാരണ ദൈവങ്ങളുണ്ട്, ഇതൊക്കെ ബിസിനസ്സാണ്. ഈ സെലിബ്രിറ്റി ദൈവങ്ങൾക്ക് വലിയ വലിയ പൊങ്കാല, വെണ്ണ മുഴുക്കാപ്പ്, പിന്നെ എന്താണ് മറ്റേ കൊടിമരം, അതൊക്കെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു ദൈവങ്ങൾക്ക് കൂടി വന്ന ഒരു നെയിം കൊടുക്കാം, അത്രേ. അങ്ങനെയൊന്നുമില്ല, എല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെയാണ്. നീ പോകുന്ന വഴിക്ക് ആ പള്ളി കയറി തേങ്ങ കൊടുത്തിട്ടു. അല്ല, പള്ളിയിൽ തേങ്ങ കൊടുക്കൂ. നീ എന്തെങ്കിലും ഒക്കെ തുടക്കടി. ഉച്ചിച്ചോ, അനുഭവം പെടുമ്പഴേ പഠിച്ചോളും. എന്താണ്? അല്ല, നീ ഓഫീസിൽ പോകാൻ നേരം ലേറ്റ് ആവുന്നല്ലേ. അതെ, ഒരു മതം നിട്ട് പോകുന്നതിൽ ഭവതിക്ക് വിഷമമുണ്ടോ? വിഷമമുണ്ട്. ആദ്യം പോയി പല്ലേക്കുന്ന സീര്. ശേഖരം കുട്ടിയ, കൺഗ്രാജുലേഷൻസ്. എനിക്കോ? എന്തിന്? നീ എന്നോട് പറ. നീ ലഡു തന്നെ. ഇത് പറ. ആ കൺഗ്രാജുലേഷൻസ്. ഞാൻ പ്രഗ്നന്റ് ആണ്. അല്ല, എന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്. എന്നോട് ദുഷ്ട, നിനക്ക് എന്തോ ഒരു സന്തോഷമില്ലാത്തത്? നിന്റെ വൈഫ് പ്രഗ്നന്റ് ആയിരുന്നു, ഞാനെന്നാണ് സന്തോഷിക്കണം? അങ്ങനല്ല, എന്നാലും നിങ്ങളൊന്ന് ഞെട്ടിക്കൂടെ, ഞാനൊരു അച്ഛനാവാൻ പോവല്ലേ. എടാ, എല്ലാ വർഷവും ഏകദേശം ഇതേ സമയത്ത് നീ ഇതേ കാര്യം പറഞ്ഞ് എന്നെ ഞെട്ടിക്കാറുള്ള, അതുകൊണ്ട് തന്നെ ഞെട്ടിലൊക്കെ തീർന്നു. നിനക്ക് വീട്ടിൽ പോയി വേറൊരു പണിയില്ലേടെ? അണി, അതെ, ഈ നല്ല ക്ലൈമറ്റും തണുപ്പും കൂടിയിട്ട് അവളൊക്കെ നീ എന്നെ കൊണ്ട് വീണ്ടും ലീവ് എടുപ്പിക്കും. അല്ല, ഞാനൊരു കാര്യം ചോട്ടെ, നീ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുമ്പോൾ? വല്ല ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ നീ? ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ സെറ്റ് ആണ്, പിന്നെ എൻ്റെ മെയിൻ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ അടിയാ, ഇത്തവണ എല്ലാം ഭംഗിയായി നടന്നാലേ മല കയറി മാതാവിനെ ഒരു തൊട്ടിൽ കെട്ടിക്കൊള്ളാൻ നേർന്നിട്ടുണ്ട്. നിന്റെ തൊട്ടിൽ കെട്ടിട്ട് മാധവനെ അവിടെ കിടന്നിറങ്ങാൻ സ്ഥലം ഉണ്ടാവത്തില്ല. നാല് ലക്ഷത്തിന് 3 വർഷത്തേക്ക് എത്ര ഇനി വരും? ഒരു 12,000 വരും സാർ. 12,000 അല്ലേ? അപ്പോൾ 2 വർഷത്തേക്കോ? ഒരു മിനിറ്റ്. 2 വർഷത്തേക്കാണെങ്കിലും ഞാൻ 24.
അല്ല എനിക്ക് ലോണൊന്നും വേണ്ട, പുറത്ത് ഭയങ്കര ചൂടെ, കുറച്ച് എ സി ഒക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പോരല്ല. എന്തിനാടോ കസ്റ്റമറിനെ പണക്കി വിട്ടെ? അവൻ കസ്റ്റമർ സാർ കള്ളനാണ്, ഇവിടെ കാറ്റോളം വേണ്ടി വെറുതെ കയറി കാറ്റോളം പറയുന്നേ. എന്തോടെ ലഡു പറയാല്ലേ സാർ, സർപ്രൈസ് ഉണ്ട്. ഞാൻ മനസ്സിലായി മനസ്സിലായി, താൻ അച്ഛനാകാൻ പോകുന്നു അതല്ലേ. ഇതുകൂടെ ചേർന്ന 146-ാമത്തെ തവണയാ അടല്ലേ. അയ്യോ ഇതിന്റെ 6-ാമത്തെ ലീവ്. സോറി സാർ. ഈ മാസത്തെ ടാർഗറ്റ് രണ്ടെണ്ണം തികച്ചില്ലെങ്കിൽ ലഡു എറിഞ്ഞാ കൊല്ലും കേട്ടല്ല. ലഡു രണ്ടെണ്ണം ഞാൻ എടുത്തു. ഞാൻ ഇറങ്ങണേ, ഇറങ്ങണേ. അവിടെ ഒരു കസ്റ്റമർ വരുന്നുണ്ട്, എല്ലാം ക്ലോസ് ചെയ്യാൻ നേരത്തെ മാർക്കാർക്ക്. കസ്റ്റമർ എവിടെ? ഒരാളിപ്പോ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിരുന്നല്ലോ. ആത്മാർത്ഥത കൂടി ഇല്ലാത്ത കസ്റ്റമറൊക്കെ കാണാൻ തുടങ്ങി. എന്നിട്ട് പോടെ പ്രാന്ത. ഓപ്പിന് ചെടിച്ചട്ടി ഇതാരുടെ ഇത്ര ആത്മാർത്ഥയോടെ രാത്രി എന്നിട്ട് വഴി കാണിക്കുന്നു. ബ്രോ താങ്ക്സ്. എടി ഇന്നലെ രാത്രി ഇവിടെ ഒരു വിചിത്ര ജീവിയെ കണ്ടായിരുന്നല്ലോ ഞാൻ. ആ വെറുതെ അല്ല, അവന്റെ ഒരു കൂളിംഗ് ഗ്ലാസും മഞ്ഞ ഉടുപ്പും ഇതൊക്കെ മനുഷ്യൻ തന്നെയാണോ? പക്ഷെ ആ തെണ്ടി പോലെ അല്ലോ, ഉപകാരം ഉണ്ടോ? അവ ഉള്ളോണ്ട വണ്ടി കയറ്റി ഇടാൻ പറ്റി. രാജപ്പൻ 76 ശുപ്പാവും അജ്ഞാത മൃതദേഹം ചവറുകൂനയിൽ കണ്ടെത്തി. ഒരാഴ്ച പഴക്കമുള്ള മൃതദേഹം പതിവ് പോലെ ഫുട്ബോൾ കളിക്കാൻ പോയ കുട്ടികളാണ് ആദ്യം. ഫ്രീക്കിലുക്കുള്ള പേരൊന്നും അവിടെ വ്യക്തമാകുന്ന രേഖകളൊന്നും കിട്ടിയിട്ടില്ല. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ മാത്രമാണ് മൃതദേഹത്തിൽ നിന്ന് കണ്ടെടുത്തത്. ഇയാളെപ്പറ്റി വിരലമിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ. Hee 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 h